പിന്നെ ഒരാൾ കൂടി ഉയരം വലുപ്പുണ്ട്, രണ്ടാളെ ഉയരത്തിന്റെ അടുത്ത് ഇപ്പതായി. ഇപ്പൊ നമ്മള് കഴിഞ്ഞാൽ വീടുകളെക്കാട്ടും വലുപ്പം വെച്ചത് നല്ല തിക്നെസ്സിൽ തൈ കൊടുത്തിട്ട് മൂന്ന് മാസം കൂടെ ഇത്രയും ആൾക്കാർ തെറ്റി തിരിച്ചാണ്. അതല്ല, അത് നമ്മൾ പറഞ്ഞോടത്ത് ചിലപ്പോ മിസ്റ്റേക്ക് വന്നാ എനിക്കറിയില്ല. അങ്ങനെ വെറൈറ്റിയാണ് എന്റെ സീറ്റിലെ ഒരു വെറൈറ്റിയാണ്. സീറ്റിൽ വെറൈറ്റി വെറൈറ്റിയാണ്. നല്ല മധുരമുള്ള സാധനം, നല്ല മധുരമുള്ള സാധനം തന്നെയാണ്. കാരണം ഒന്നുമല്ല, അടിവളം ചേർക്കാത്ത ഒറ്റ കാരണം തന്നെയാണ്. അടിപൊളി ബ്ലാക്ക് പേരാണിത്. പുതിയൊരു പഠന റിപ്പോർട്ട് വന്ന് ചെറുനാരങ്ങ നേരി നമ്മള് ചെറുനാരങ്ങ നമ്മള് വാഹനത്തിൽ ഉൾപ്പെടുത്തിയാലും ഷുഗർ കൺട്രോൾ ചെയ്യാൻ പറ്റും. പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിക്ക് അടുത്തുള്ള മർക്കസ് മൂടാൽ എന്ന സ്ഥലത്ത് നമ്മളെ ബാബുക്കാവിൻ്റെ ഫാമിലി എത്തിയിട്ടുള്ളത്. ഇവിടെ നമ്മൾ വീട് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് കാശി നിൽക്കുന്ന ഫ്രൂട്ട്സ് പ്ലാന്റുകളും അതുപോലെ കാടുകളൊക്കെ അടങ്ങിയിട്ടുള്ള നല്ല ഫ്രൂട്ട്സ് പ്ലാന്റുകൾ പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളെ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം. ഇത് സ്റ്റാർ ഫ്രൂട്ട് കാശി നിൽക്കുന്നതല്ലേ? ആ സീറ്റാണ്, സീറ്റ് വേറെ വെറൈറ്റിയാണ്. എൻ്റെ സീറ്റിലൊരു വെറൈറ്റിയാണിത്. അപ്പോൾ നല്ല മധുരമുള്ള സാധനം, നല്ല മധുരമുള്ള സാധനം തന്നെയാണ്. അപ്പൊ ഇതിപ്പോ എന്താ പറഞ്ഞാലേ, ആളുകൾക്ക് ഒരു നമ്മളൊരു തൈ വാങ്ങും, ഒരു തൈ ഇപ്പൊ ഇതിന്റെയൊക്കെ തൈ നിറ ചെറിയ വില ഉള്ളു. ഇപ്പൊ 150 രൂപക്ക് ഇതിന്റെ തൈ കിട്ടണം, ചിലപ്പോ 150 രൂപക്കൊക്കെ പല പോളത്തിലും കിട്ടും. അപ്പൊ ഈ തൈ വാങ്ങിയാൽ എന്താട്ടോ അവരോട് നമ്മൾ പറഞ്ഞുകൊടുക്കല് എന്താട്ടോ 150 രൂപ ഈ സാധനം വേണമെങ്കിൽ 100-150 രൂപേന്റെ വളം നമ്മൾ അതിൽ അടിവളായിട്ട് ചേർക്കണം. അപ്പൊ ആൾക്കാർ പറയും അടിവളായി ചേർത്താൽ അതേപോലെ ഉണ്ടാവും, ഇല്ലെങ്കിൽ കായ്ക്കാതിരിക്കൊന്നും ചെയ്യൂല. പക്ഷെ അതാ ഇങ്ങനെ ആയിട്ടാ ചില, അത് അതേമാതിരി ഇപ്പൊ ചില ആൾക്കാരൊക്കെ ചോദിക്കലുണ്ട്. ഇപ്പൊ വീഡിയോ കാണുമ്പോൾ ചില ആൾക്കാരൊക്കെ ചോദിക്കല് എന്താ അറിയോ, പിന്നെ ഞങ്ങൾ വാങ്ങിയിട്ട് ഇതേമാതിരി നിൽക്കുകയാണ്, എന്താ കാരണം? കാരണം ഒന്നുമല്ല, അടിവളം ചേർക്കാത്ത ഒറ്റ കാരണം തന്നെയാണ്. നമ്മളിപ്പോൾ എന്താ അറിയോ, ഈ നിലത്തെ ആൾക്കാർ പല പിന്നെ ഇംഗ്ലീഷ് വളവും കാര്യങ്ങളൊക്കെ ഇട്ടുകൊടുത്തിട്ടൊക്കെ മണ്ണ് പല കോലത്തിലായിട്ടുണ്ടോ. അപ്പോൾ അതിന് നമ്മൾ പിന്നെ ഡോളോമേറ്റ് ഇട്ട് കൊടുക്കണം. പിന്നെ ചില ആൾക്കാർ ഈ ഡോളോമേറ്റിനും അതിൽ കുമ്മായം കൊടുത്താലും അതും പ്രശ്നമാണ്. കുമ്മായമൊക്കെ ശരിക്ക് നമ്മളൊരു 45 ദിവസമൊക്കെ കഴിയണം, ഒരു 30 ദിവസമൊക്കെ പറയും. പക്ഷേ എന്താ എൻ്റെ അഭിപ്രായത്തിൽ 40-45 ദിവസമൊക്കെ കഴിയണം കുമ്മായിട്ട് മണ്ണ് ഒരുക്കിയിട്ട്. പഴയ കാലത്ത് എന്താ അറിയോ, ചാണം കുമ്മായം ഇതൊക്കെ ആൾക്കാർ മണ്ണ് കൂട്ടിയിട്ടിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് പിന്നെ അത് ഉപയോഗിക്കണം. വലിയ തണലുള്ള സ്ഥലത്ത് ഒരു സെഡിലൊക്കെ എടുക്കാൻ അങ്ങനെ ചെയ്യുക. ഇപ്പം ആൾക്കാർ എന്താ അറിയോ, കുമ്മായം എന്ന് ചോദിച്ചാൽ കുമ്മായം അല്ല ഡോളോമേറ്റ് എന്ന് പറഞ്ഞാൽ ഡോളോമേറ്റ് ഇല്ലെങ്കിൽ കുമ്മായ ആൾക്കാർ രണ്ടു വരെയാണ് ചില ആൾക്കാർ. അതല്ല, കുമ്മായത്തിന് പ്രശ്നം എന്ന് പറഞ്ഞാൽ മണ്ണിലുള്ള സീറോ ആവും വളങ്ങളൊക്കെ. പിന്നെ എന്ത് വളട്ട് കൊടുത്തും കാര്യം ഉണ്ടാവില്ല, അപ്പം തന്നെ ചെയ്താൽ ഡോളോമേറ്റ് ആ പ്രശ്നം വരില്ല. കുമ്മായ അപ്പൊ രണ്ടാന്ന് അർത്ഥം, രണ്ടാന്നല്ല കുമ്മായ ഏറ്റവും നല്ലത്. വെയിറ്റ് ചെയ്യണം, ശരി, ടൈം എടുക്കും, ടൈം എടുക്കും, ടൈം ഉറപ്പായിട്ട്. ഒരു എന്തായാലും ഒരുപാട് കാലം, ഒരു 40 ദിവസമൊക്കെ കഴിയണം സുമാർ. എന്റെ അഭിപ്രായത്തിൽ പല ആൾക്കാർക്കും പല അഭിപ്രായം ഉണ്ടാവും. ആളുകൾക്ക് ഇപ്പൊ ധൃതിയല്ല എല്ലാവർക്കും. അതെ, ഏറ്റവും ബെറ്റർ മറ്റേതാണ്, മറ്റേ ഡോളോമേറ്റാണ്. ഡോളോമേറ്റാണ് അത്. ഇവിടെ ചെയ്തു തരുമ്പോൾ അങ്ങനെ മണ്ണുണ്ടാക്കി നമ്മൾ വളം നല്ല അടിവളം ചെയ്തു കൊടുത്താൽ ഏത് ചെടികളും വളരും, ഏത് ചെടിയും വളരും. വളരാത്തൊരു സംഭവം ഇല്ല. ഈ വളങ്ങൾ എല്ലുപൊടി പിന്നെ സൂപ്പർ മീലി അങ്ങനെയുള്ള ഒരുപാട് വളങ്ങളുണ്ട്. എല്ലു നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് എപ്പോഴാണ് നമ്മളെ ആട്ടിൽ എന്താ കിട്ടണത് അത് പോയി ഇട്ട് കൊടുക്കുക. ചാണപ്പൊടി കിട്ടുമെങ്കിൽ ചാണപ്പൊടി ഇട്ട് കൊടുക്കണം, ആട്ടുംകാട്ട് ഇട്ട് കൊടുക്കുക, ചാണപ്പൊടി ഇട്ട് കൊടുക്കുക, അല്ലാതെ കോഴിക്കാഷ്ടം ഇട്ട് കൊടുക്കുക. അതല്ലാതെ അടിയിൽ നമ്മൾ എന്തായാലും വളം ചേർത്തിട്ട് അതിൻ്റെ മേലെ മണ്ണ് മിക്സാക്കി മണ്ണിൻ്റെ മേലെയാണ് നമ്മളിത് വെക്കുക. ആ വേരടിയിലേക്കാണ് ചെല്ലുമ്പോൾ ഈ വളത്തിക്കായില്ല, വളമുണ്ട്, വളം മണ്ണും കൂടി കൂട്ടി നിൽക്കുന്നത്. അത് കിട്ടുമ്പോൾ ആ ചെടി പെട്ടെന്ന് വളരും, വളരും. നമുക്കിപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഈ ചെറിയ ഡ്രമ്മിലാണ്, ഇതൊക്കെ മുറ്റത്താണ് ചെറിയ ഡ്രമ്മ്. ഇതൊക്കെ ഇപ്പോൾ ചെറിയ ഡ്രമ്മിൽ അത്രയും വലുപ്പത്തിലുള്ള സാധനങ്ങൾ കായ്ച്ചു നിൽക്കുന്നതാണ്. അതൊക്കെ ഇപ്പോൾ നമ്മൾ കായ്ക്കുന്നത്. ഇപ്പോൾ ചില ആൾക്കാർക്ക് ഇതൊക്കെ പുളിയാട്ടാ, പുളിയാണ് ഇത് കഴിക്കേണ്ടത്. ഇത് കണ്ടല്ലോ, ഇതൊക്കെ കായ്ച്ചു നിൽക്കണല്ലേ, ഇതൊക്കെ ഇപ്പോൾ എടുത്തതല്ലേ കുറേ. അതിമ്മ നമ്മൾ പറിച്ചെടുക്കുക. ബ്ലാക്ക് പേരാണിത്, കായ്ച്ചു. ആ ബ്ലാക്ക് പേര, ബ്ലാക്ക് പേര, അതായത് മറ്റേ അർക്കാവുന്നൊക്കെ പറഞ്ഞിട്ട്. അന്നിപ്പോൾ പുതിയൊരു പഠന റിപ്പോർട്ട് വന്ന് ചെറുനാരങ്ങ നേരി നമ്മൾ ചെറുനാരങ്ങ നമ്മൾ വാഹനത്തിൽ ഉൾപ്പെടുത്തിയാലും ഷുഗർ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ എത്ര നല്ല കാര്യമല്ലേ, ചെറുനാരങ്ങ അല്ലെങ്കിൽ എല്ലാം വൈറ്റമിൻ സി ധാരാളം അടങ്ങിയ സാധനമാണ്. ഏതും അതൊക്കെ അത് പെട്ട അത് ആഹാരത്തിൽ ഉൾപ്പെടുത്തിയാലും ഷുഗറൊക്കെ കൺട്രോൾ, യൂറിക് ആസിഡ്, ഷുഗർ ഇതൊക്കെ പിന്നെ എന്താണ് പ്രഷർ, പിന്നെ എന്താണ് എല്ലാ സാധനം കൊളസ്ട്രോൾ ഇതൊക്കെ ഷുഗർ ഇതൊക്കെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്ന് ഡോക്ടർമാർ പറഞ്ഞാട്ടെ, നമ്മൾ പറഞ്ഞതല്ല. ഏത് ലെമണാണത്? സാധാ ലൈമൂൺ, ലൈമൂൺ എന്ന് പറഞ്ഞാൽ ലൈമൂൺ എന്ന് പറയുമ്പോൾ ഒടിച്ചുത്തിയാറുന്നില്ല, അതിനാണ് ലൈമൂൺ എന്ന് ഒറിജിനൽ പറയുന്നത്. ആൾക്കാർ വെറുതെ ഒടിച്ചുത്തിയാ ഉണ്ടാകണോണ്ടാണ്, അതെ സുലഭമായിട്ട് ഉണ്ടാകണോണ്ടാണ് ഒടിച്ചുത്തി നാരങ്ങ എന്ന് പറഞ്ഞത്. ഒടിച്ചുത്തി നാരങ്ങ എന്ന് പറഞ്ഞാൽ അതാണ് ലൈമൂൺ, നമ്മളെ സാധാ ലെമൺ അല്ലേ. ഒറിജിനൽ ലൈമൂൺ എന്ന് പറഞ്ഞാൽ അതാണ്, അതാണ് നമ്മള് സാധാരണ നമ്മള് ചെറുനാരങ്ങ നമ്മൾ ഉപയോഗിക്കുക. പക്ഷെ അവരൊക്കെ ഇവിടെ യൂറോപ്യൻ കൺട്രിയിലും അറബ് നാട്ടിലും ഒക്കെ ഉപയോഗിക്കുന്ന അറബികൾ എല്ലാവരും ഉപയോഗിക്കുന്നത് ലൈമൂണാണ്, ഒടിച്ചുത്തി നാരങ്ങയാണ് ഉപയോഗിക്കുന്നത്. നമ്മക്ക് അത് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. അത് നമ്മളെ നാട്ടിലൊക്കെ കായ്ക്കൂലേ. നമ്മള് കഴിഞ്ഞ പ്രാവശ്യം ഇതിന്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ ആൾക്കാര് ഇത് J33 അല്ലേ, ആ J33 ആൾക്കാര് പറയുന്നത് 3 മാസം കൊണ്ട് ഇത്രയും വലുപ്പമില്ലെന്ന്. പക്ഷെ നമ്മൾ പറഞ്ഞു ഉദ്ദേശിച്ചത് 3 മാസം ആ ഇത് ഈ സൈസിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടെന്നാ പറഞ്ഞല്ലേ. ഒരു 5 അടി പൊക്കുള്ള പ്ലാന്റ് ആണ് നമ്മൾ കൊടുത്തിരുന്നത്. നമ്മളെത്തിന്റെ 5 അടി പൊക്കുള്ള പ്ലാന്റ് ഇപ്പോഴും നമ്മളെത്തുണ്ട്. ഒരു 5 അടി പിന്നെ അതാണ് പൊക്കള, 5-5.5 അടിയൊക്കെ പൊക്കുള്ള പ്ലാന്റ്. അത് ഇതില് റമ്മില് സെറ്റാക്കിയപ്പോ അത്ര വണ്ണുന്നുണ്ടായിരുന്നില്ല. ഇതിപ്പോ രണ്ടാളും ഉയരായി, ഞാൻ പറ 6 അടി എന്റെ അടുത്തുണ്ട്. രണ്ട് ഇതിന്റെ സെറ്റിന് കുറവുള്ളൂ എനിക്ക്.
178 180 ഇപ്പൊ അത് ഇപ്പൊ നോക്കുന്ന ഒരു ആറടി പിന്നെ ഒരാളെ കൂടി ഉയരം വലുപ്പുണ്ട് രണ്ടാളെ ഉയരത്തിന്റെ അടുത്ത് ഇപ്പതായി ഇപ്പൊ നമ്മള് കഴിഞ്ഞ വീടുകളെക്കാട്ടും വലുപ്പം വെച്ചത് നല്ല തിക്നെസ്സിൽ വന്നു അപ്പൊ ഈ റമ്മിൽ നമ്മള് വളട്ട് കൊടുത്താല് പിന്നെ തീർച്ചയായിട്ടും ഇതേമാതിരി വലുപ്പം നമുക്ക് ഇതാവും ഇത് 3 മാസം ഇപ്പൊ നമ്മള് 3 മാസം എന്ന് പറയാം നമ്മള് 3 മാസത്തിന്റെ ആണുള്ളൂ ഇപ്പൊ 3 മാസം കഴിഞ്ഞിട്ടുള്ളു അപ്പൊ ഇത്ര നമുക്ക് പിന്നെ ഈ സാധനം ആക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വളം കൊടുത്തു കഴിഞ്ഞാല് തീർച്ചയായിട്ടും പിന്നെ ഇപ്പൊ പറഞ്ഞു വന്നത് നമ്മളിപ്പോ 3 മാസം അതായത് ഇപ്പൊ അന്ന് നമ്മൾ വീടെടുത്തു 3 മാസം ആയി എന്ന് പറഞ്ഞു ഈ ഒരു സൈസ് ഈ ഡ്രമ്മിൽ വെച്ചതിനാണ് 3 മാസമായി പറഞ്ഞല്ലേ അതല്ലാതെ ഇത് ചെറിയ തൈ കൊടുത്തിട്ട് 3 മാസം കൂടെ ഇത്രയും ആൾക്കാർ തെറ്റിദ്ധരിച്ചാണ് പറഞ്ഞോടത്ത് ചിലപ്പോ മിസ്റ്റേക്ക് വന്ന എനിക്ക് അറിയില്ല അങ്ങനത്തെ സംഭവം നമ്മള് ഈ ഡ്രമ്മിൽ സെറ്റ് ആക്കിയിട്ട് അതായത് 5 അടിയുള്ള ഒരു ഇത് ഇതില് സെറ്റ് ആക്കിയത് 5 അടിയുള്ള ഒരു മാവ് ഇതില് സെറ്റ് ആക്കിയാണ് 5 അടി എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഇത്രേ ഉണ്ടാവുള്ളൂ ഇത്ര അതിനെ കാട്ടി വരുന്നുള്ളൂ ഇവിടെ നാട്ടിൽ മേലൊക്കെ ഉണ്ടായതാണ് ഇതൊക്കെ ഇതിപ്പോ നമുക്ക് ഇനി കായ്ക്കാൻ എത്ര സമയം എടുക്കും ഇത് ജേതാർട്ടിയിൽ കായ്ക്കാൻ എന്തായാലും 4 വർഷം എടുക്കും 4 വർഷം റമ്മിലാവുകൊണ്ട് നമുക്ക് എത്ര എങ്ങനെ അയിഞ്ഞ് കുറഞ്ഞു വരും വന്നിടയെന്നില്ല റമ്മിലാവുമ്പോ കൊച്ചിടങ്ങാൻ വലിയ പിലാവും കാരണം അതിന് 30 കിലോ ഉള്ള ചക്ക അത് ഉണ്ടാകേണ്ടത് 30 ഇല്ലെങ്കിലും ഒരു 10 കിലോ ഉള്ള ചക്കയാണ് വലിയ ചക്കയല്ലേ അപ്പോ 30 ഒരു സാധാരണ ഉള്ള സലഹ സ്ഥലത്തുകളും കായ്ച്ചു നമ്മളെ വീട്ടിൽ തന്നെ ഇപ്പോ പിന്നെ ഈ എന്താണ് പറയാ നമ്മള് പിന്നെ ചക്ക വന്ന് കായ്ച്ചിരുന്നു തേൻവരിക്ക തേൻവരിക്ക കായ്ച്ച 30 കിലോ മേലുണ്ടായിരുന്നു അപ്പൊ ഏകദേശം ഇത് അതുപോലെ ഉണ്ടാവും ഫാമിലി കണ്ടല്ലോ ഡ്രമ്മിലൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് ഫ്രൂട്ട്സ് പ്ലാന്റുകൾ ഇപ്പൊ നമ്മൾ കാണുന്നത് അപ്പൊ നമുക്ക് ഈ ഡ്രമ്മിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു സംഭവം എങ്ങനെയാണ് നമ്മളെ ബാവുക്കാക്കാണെന്ന് ചോദിച്ചറിയോ നമ്മള് സാധാരണ ഇതിൽ നമ്മള് വളട്ടിട്ടാണ് ചെയ്ത ഡ്രമ്മില് പിന്നെ നമ്മള് അടിവളത്തിന്റെ പ്രശ്നം അവിടെ വരണില്ല കാരണം എന്താ ഡ്രമ്മില് നമ്മള് മണ്ണില് വെച്ചിട്ട് പിന്നെ നമ്മള് മേലിട്ടെടുത്താൽ മതി വേണം അത് ഇറങ്ങിച്ചെന്നോളൂ ആ പ്രശ്നം വേര് പുറത്ത് പോണില്ലല്ലോ അപ്പൊ അതിൽ ഇറങ്ങിച്ചെന്നോളൂ അടിവളം നിലത്ത് വെക്കുമ്പോഴാണ് അടിവളം ചെയ്യേണ്ടത് വഴമ്പിൽ വെക്കുമ്പോ ഇത് ആവശ്യമില്ല നമ്മൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് പിന്നെ നമുക്ക് വളം ചെയ്ത് കൊടുക്കാം അതല്ലേ നമ്മള് മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കലുണ്ട് സൂപ്പർ മീൽ കൊടുക്കലുണ്ട് അതുപോലെ അങ്ങനെയുള്ള വളം പിന്നെ നമ്മളെ ഒരു ഫെർട്ടിലൈസർ ഉണ്ട് മുമ്പ് നമ്മൾ പരിചയപ്പെടുത്തി അതാണ് നമ്മൾ സാധാരണ യൂസ് ചെയ്യും വളം വലിച്ചെടുക്കാൻ ഒരു കഴിവ് ഈ റമ്മിലൊക്കെ വെച്ച സ്ഥലങ്ങൾ ഇങ്ങനെ ഇതായി കെടുക്കുമ്പോ അതിന് വളം വലിച്ചെടുക്കാനുള്ള ഒരു കഴിവാണ് നമ്മുടെ ഗ്രോത്ത് ബൂസ്റ്റ് വരുന്നത് അത് നമ്മൾ കൊടുക്കലുണ്ട് നമ്മളൊക്കെ അപാര റിസൾട്ട് ആണ് കാരണം അപ്പൊ നമ്മള് ഇതുപോലെ ഇപ്പൊ നമ്മള് ഡ്രമ്മിന് സെറ്റ് ആയി കൊടുക്കാം ഈ ഡ്രമ്മൊക്കെ നമുക്ക് മുറ്റത്ത് വെക്കാൻ പറ്റിയുള്ള ഡ്രമ്മ കാരണം നല്ല ആൾക്കാർക്ക് ഒരു ഒരു ചെറിയ ചട്ടി അല്ല ഇതൊക്കെ നമ്മൾ പെയിന്റ് അടിച്ചു കഴിഞ്ഞാൽ അപാര ഭംഗി ഉണ്ടാവും ഈ സാധനമൊക്കെ നമുക്ക് ഇങ്ങനെ വീട്ടിലെ വലിയ ആൾക്കാർക്ക് വലിയ ഡ്രമ്മ വെക്കാത്ത ആൾക്കാർക്ക് ഇത് നമുക്ക് വെച്ചു കൊടുക്കാം ഫ്രൂട്സ് പ്ലാന്റുകൾ അതായത് മാവ് പ്ലാവ് അതുപോലത്തെ സംഭവങ്ങളൊക്കെ ഇടാൻ പോവാണെന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ടൈം എങ്ങനെയാണ് അതായത് സമയം നമ്മളിപ്പോ ഈ കൂടിയിൽ കിടക്കുന്നത് നമ്മളിപ്പോ എന്താ പറയുക ഒരു തൈ പഴയ കാലത്തെ പരിപാടി ഇപ്പൊ ഇല്ലല്ലോ ഇപ്പൊ നമ്മളെല്ലതും പിന്നെ ചെറിയ ഗ്രോ ബാഗിൽ വളർത്തിയല്ലേ അത് നമുക്ക് ഏത് ടൈമിലും നടാം ഒരു പ്രശ്നമുള്ളതല്ല അത് ഏത് ടൈമിലും നടാം നേരെ മറിച്ച് നമ്മൾ പറിച്ചെടുത്തിട്ട് നടുമ്പോ നമ്മൾ വെയിലുള്ള സമയത്ത് പറ്റൂല അത് മഴക്കാലത്തെ പറ്റുള്ളൂ അതിപ്പോ ഇല്ല പരിപാടി ഇപ്പൊ ഇല്ല ആരെങ്കിലും നിലത്തത് പറിച്ചെടുത്തിട്ട് വേറെ കൊണ്ട് നടുവില്ലല്ലോ അപ്പൊ അത് നമ്മള് വർഷക്കാലത്തെയാണ് നല്ല ഇതാവുമ്പോ നമുക്ക് ഏത് സമയത്ത് നടക്കും ഒരു പ്രശ്നം ഇതൊക്കെ ഇപ്പൊ ഇന്നലെ വെച്ചാൽ നമ്മളെ മാവാണ് നമ്മളിപ്പോ ഒരു നിലത്ത് വെച്ചൊരു സാധനം പറിച്ചെടുത്തിട്ട് വേറെ സ്ഥലത്ത് വെക്കുകയാണ് അപ്പൊ അതിന് ഗ്രോ ബാഗിലല്ല വേറെ പോ പൊട്ടൂലല്ലോ മറ്റത് ഇതില് ആവുമ്പോ എന്താന്ന് പറഞ്ഞാല് പിന്നെ വേര് ഒരിക്കലും പൊട്ടില്ല നമ്മള് പറിച്ചെടുത്തിട്ട് സ്ഥലത്ത് പറിച്ചെടുത്തോണ്ടോ അതിന് വേരോടൊക്കെ പൊട്ടാൻ സാധ്യതയുണ്ട് അത് നമ്മള് മാറ്റി വെക്കുമ്പോ വർഷക്കാലത്ത് നല്ലത് വേനൽക്കാലത്ത് പറ്റില്ല വാടിപ്പോകും.